താങ്ക് യു ജീസസ്. പ്രൈസ് ജീസസ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നാം പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വികാരങ്ങൾ നടത്തുന്ന സ്വാധീനത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ ഇടയാകാറില്ല. പലപ്പോഴും ഡോക്ടേഴ്സാണ് നമ്മുടെ വികാരങ്ങളെപ്പറ്റി നമുക്ക് പറഞ്ഞു തരുന്നത് അല്ലെങ്കിൽ പഠിപ്പിക്കുന്നത്. എന്നിരുന്നാൽ വേദപുസ്തകം നമ്മെ എന്ത് പഠിപ്പിക്കുന്നുവെന്ന് നാം അറിയണം. പലപ്പോഴും നാം നമ്മുടെ നല്ല ജീവിതത്തിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ വികാരങ്ങളെയും വേരോടെ പിഴുതുമാറ്റുവാൻ നമുക്ക് സാധിക്കും. നാം നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിക്കുക, അതിനെ നാം സ്വാധീനിക്കുക എന്നുള്ളതാണ് ദൈവം നമ്മെപ്പറ്റി ആഗ്രഹിക്കുന്നത്. ഇന്ന് നാം ഇത് മനസ്സിലാക്കാതെ പോകുമ്പോൾ നാം നമ്മുടെ ജീവിതത്തിൽ തെറ്റായ ചിന്തകൾക്ക് അടിമപ്പെടുകയും അവ നമ്മെ സ്വാധീനിക്കുകയും ചെയ്യും. അവ നമ്മുടെ ജീവിതത്തെ നാശത്തിലേക്ക് നയിക്കുകയും ചെയ്യും. യഥാർത്ഥമായ നിയന്ത്രണം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സാധ്യമാക്കുന്നത് നാം നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിക്കുകയും അവയുടെ സ്വാധീനതയിൽ നിന്ന് നാം പുറത്തു വരികയും ചെയ്യുമ്പോഴാണ്. പ്രൈസ് ദി ലോർഡ്. അപ്പോൾ നാം എവിടെയുമായിക്കൊള്ളട്ടെ, ഏത് വ്യക്തിയുമായിക്കൊള്ളട്ടെ, നാം നമ്മെ തന്നെ പലപ്പോഴും പ്രകടമാക്കുക നാം നമ്മുടെ ചിന്തകളുടെയും തോന്നലുകളുടെയും അടിസ്ഥാനത്തിലാണ്. നാം എങ്ങനെ ചിന്തിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മുടെ തീരുമാനങ്ങൾ. തെറ്റായ ചിന്തകളുടെ അടിസ്ഥാനത്തിൽ ഒരിക്കലും തീരുമാനങ്ങൾ എടുക്കുവാൻ ഇടയാകരുത്. തെറ്റായ ചിന്തകൾ തെറ്റായ തീരുമാനത്തിലേക്കും, തെറ്റായ തീരുമാനം തെറ്റായ പ്രവൃത്തിയിലേക്കും, തെറ്റായ പ്രവൃത്തി തെറ്റായ സ്വഭാവത്തിലേക്കും, ജീവിത രീതിയിലേക്കും, തെറ്റായ ജീവിത രീതി തെറ്റായ വ്യക്തിത്വത്തിലേക്കും, തെറ്റായ വ്യക്തിത്വം നമ്മുടെ ജീവിതത്തിൻ്റെ തകർച്ചയിലേക്കും നമ്മെ കൊണ്ടുചെന്നെത്തിക്കുന്നു. വേദപുസ്തക അടിസ്ഥാനത്തിൽ നമുക്ക് തെറ്റായ വികാരങ്ങളെക്കുറിച്ച്, ശരിയായ വികാരങ്ങളെക്കുറിച്ചും, അതായത് നെഗറ്റീവ് ഇമോഷൻസിനെ കുറിച്ചും പോസിറ്റീവ് ഇമോഷൻസിനെ കുറിച്ചും നമുക്ക് കാണുവാൻ സാധിക്കും. ആയതിനാലാണ് ദൈവം നമ്മോട് പറയുന്നത്, പ്രിയനെ, നീ സകലത്തിലും ശുഭമായും സുഖമായും ഇരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മുടെ ആത്മാവ് ജീവൻ്റെ ഗതിയെ നിർണ്ണയിക്കുന്നു. എൻ്റെ തോന്നലുകൾ എൻ്റെ ആത്മാവിൽ നിന്ന് കടന്നു വരുന്നു. അതിനാൽ നാം പലപ്പോഴും കരുതുന്നത് നാം നമ്മുടെ ചിന്തകൾക്ക് അനുസരിച്ച് ജീവിച്ചെങ്കിൽ മാത്രമേ നാം നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്ന്. എന്നാൽ എൻ്റെ ആത്മാവ് സുഖമായി ഇരുന്നാൽ എൻ്റെ ജീവിതത്തെ എനിക്ക് സുഖപ്പെടുത്തുവാൻ സാധിക്കും. ആത്മാവ് സുഖമായിരുന്നാൽ എൻ്റെ ആരോഗ്യം, എൻ്റെ ബന്ധങ്ങൾ, എൻ്റെ വിവാഹ ജീവിതം, എൻ്റെ ജീവിതത്തിൽ എല്ലാ മേഖലകളും സുഖമായി തീരുകയും ചെയ്യും. ഹല്ലേലൂയ. ദൈവവചനത്തിൽ നാം അടിസ്ഥാനപ്പെടുമ്പോൾ ദൈവവചനമാകുന്ന വിത്ത് നല്ല ചിന്തകളെ നൽകുകയും ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിലൂടെ ദൈവികമായ വികാരങ്ങളിലൂടെ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് നമ്മെ നയിക്കുന്നു. അപ്പോൾ തെറ്റായ വികാരങ്ങൾ നമ്മെ ദൈവ വികാരത്തിലൂടെ, അല്ലെങ്കിൽ തെറ്റായ വികാരങ്ങൾ നമ്മൾ ദൈവീകതയുടെ എതിർദിശയിലേക്ക് കൊണ്ടുപോവുകയും ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റുകയും അവസാനം ജീവിതത്തിൻ്റെ നാശത്തിൻ്റെ പടുകുഴിയിൽ കൊണ്ടുചെന്ന് എത്തിക്കുകയും ചെയ്യും. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിസ്ഥാനം എത്ര നാളായി ഞാൻ രക്ഷിക്കപ്പെട്ടു, അല്ലെങ്കിൽ എത്ര നാളായി ഞാൻ പള്ളിയിൽ പോകുന്നു
എത്ര വേദപുസ്തക പഠന ക്ലാസ്സിൽ പോയിട്ടുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് എൻ്റെ വികാരങ്ങൾ എന്നെ നിയന്ത്രിക്കുന്നുവോ അതോ ഞാൻ എൻ്റെ വികാരങ്ങളെയും ചിന്തകളെയും നിയന്ത്രിക്കുവാൻ സാധിക്കുന്നുവോ എന്നതിനെ ആശ്രയിച്ചിരിക്കും. ഹല്ലേലൂയ. ആകയാൽ ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത് ജഡീകമായ ചിന്ത മരണം, ആത്മാവിൻ്റെ ചിന്തയോ ജീവനും സമാധാനവും തന്നെ. ആകയാൽ ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത് ജഡീകമായ ചിന്ത മരണം, ആത്മാവിൻ്റെ ചിന്തയോ ജീവനും സമാധാനവും തന്നെ. ഇത് റോമാലേഖനം 8-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ജഡത്തിൻ്റെ ചിന്ത മരണത്തിലേക്ക് നയിക്കും എന്നല്ല, മറിച്ച് ജഡത്തിൻ്റെ ചിന്ത മരണമെന്ന് എഴുതിയിരിക്കുന്നു. അതുപോലെ തന്നെ ആത്മാവിൻ്റെ ചിന്ത ജീവിതത്തിലേക്കും സമാധാനത്തിലേക്കും നയിക്കുമെന്നല്ല, മറിച്ച് ആത്മാവിൻ്റെ ചിന്ത ജീവനും സമാധാനവും തന്നെ എന്നും എഴുതിയിരിക്കുന്നു. ഇവയിൽ ഏത് ചിന്തയാണ് നമ്മെ നയിക്കേണ്ടത് എന്നത് തിരഞ്ഞെടുക്കുവാനുള്ള അവകാശം നമുക്ക് തന്നെ ലഭിച്ചിരിക്കുന്നു. ഇനിയും ജഡീകമായ ചിന്തകൾ എന്ന് വച്ചാൽ നമുക്ക് ലഭിച്ചിട്ടുള്ള 5 ഇന്ദ്രിയങ്ങൾക്ക് നാം കീഴടങ്ങുകയും നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെ നാം നിയന്ത്രിതമായി നാം ജീവിക്കുകയും ചെയ്യുമ്പോൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകും. ജഡീകമായ ചിന്തയിലേക്ക് നാം നയിക്കപ്പെടുകയും ചെയ്യും. ദൈവം നമുക്ക് 5 ഇന്ദ്രിയങ്ങൾ നൽകിയത് ഇന്ദ്രിയങ്ങൾ നമ്മെ ഭരിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നതിനല്ല, മറിച്ച് ഭൂമിയിലുള്ള എൻ്റെ ജീവിതത്തിൽ എന്നെ സഹായിക്കുന്നതിനും ശരിയായ ദിശയിലേക്ക് നയിക്കുന്നതിനും വേണ്ടിയാണ്. പലപ്പോഴും ജീവിതത്തിൻ്റെ പ്രതിസന്ധി നിറഞ്ഞ സാഹചര്യത്തിൽ ഇന്ദ്രിയങ്ങൾ നമ്മോട് സംസാരിക്കുകയും നമ്മുടെ ഉള്ളിലേക്ക് ഭയത്തെ കടത്തിവിടുകയും ചെയ്യാറുണ്ട്. 2 കൊരിന്ത്യർ അതിൻ്റെ 5-ാം അധ്യായം 7-ാം വാക്യം വായിക്കുമ്പോൾ, കാഴ്ചയാലല്ല വിശ്വാസത്താലത്രേ ഞങ്ങൾ നടക്കുന്നത്. എന്നാൽ ഇന്ദ്രിയങ്ങൾ എന്നോട് സംസാരിക്കുകയും ഞാൻ ദൈവവചനത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുകയും ചിന്തിക്കുകയും ചെയ്യുമ്പോൾ ജീവിതത്തിൽ പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ ഉണ്ടാകും. എന്നിരുന്നാൽ നാം നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കും, ദൈവവചനത്തിന് അനുയോജ്യമാവണ്ണം നാം പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ നമ്മളിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. ഉദാഹരണം, നാം വേദപുസ്തകം കയ്യിലെടുക്കുമ്പോൾ ഒരു പുസ്തകമായി നാം കാണാറുണ്ട്. നാം തൊടുമ്പോൾ ഒരു പുസ്തകമായി അനുഭവിക്കാറുമുണ്ട്. നമ്മുടെ ശരീരത്തിലെ എല്ലാ ഇന്ദ്രിയങ്ങളും നമ്മോട് പറയും ഇതൊരു പുസ്തകമാണ്. എന്നാൽ ഇതേ പുസ്തകം തുറന്ന് യോഹന്നാൻ എഴുതിയ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 14-ാം വാക്യം എൻ്റെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് വായിക്കുമ്പോൾ, എൻ്റെ കണ്ണിലൂടെ ഞാൻ അത് വായിക്കുമ്പോൾ വചനം ജഡമായിത്തീർന്നു. അപ്പോൾ എനിക്ക് ഒരേ സമയം വേദപുസ്തകം ഒരു പുസ്തകമായും കർത്താവിൻ്റെ ജഡമായും കാണുവാൻ കഴിയും. ഇതിലൊരു വ്യത്യസ്തതയില്ലേ? ഉണ്ട്. ഞാൻ ആത്മീയമായ ഇന്ദ്രിയത്തിലൂടെ വചനത്തിനനുസരിച്ച് എൻ്റെ കാഴ്ചയെ ക്രമപ്പെടുത്തുമ്പോൾ വേദപുസ്തകം കർത്താവിൻ്റെ ജഡമായി നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ ഇത് പുസ്തകമല്ല, മറിച്ച് കർത്താവിൻ്റെ ശരീരമെന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കും. ശരീരമെന്ന് മനസ്സിലാക്കുമ്പോൾ ഞാൻ കൂടുതൽ ആത്മീയമായി നയിക്കപ്പെടുകയും എന്നിൽ യേശുവുണ്ട് എന്നും വചനം യേശുവാകുന്നുവെന്നും നാം മനസ്സിലാക്കും. സങ്കീർത്തനം 107-ന്റെ 2-ാം വാക്യം വായിക്കുമ്പോൾ, യഹോവ വൈരിയുടെ കയ്യിൽ നിന്ന് വീണ്ടെടുത്തിരിക്കുന്നു. അപ്പോൾ വീണ്ടും ജനിച്ച ഒരു വ്യക്തി പറയും, ഞാൻ യഹോവയാൽ വീണ്ടെടുക്കപ്പെട്ടിരിക്കുന്നു. അതിനാൽ എന്ത് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതിന് മുൻപായി എൻ്റെ വായ് തുറന്ന് ദൈവവചനം ഏറ്റുപറയുകയും വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ
അവ എനിക്ക് വേണ്ടി പ്രവർത്തിക്കും. ആമേൻ. അപ്പോൾ നിങ്ങൾ ഏത് പ്രതിസന്ധിയുടെ നടുവിലും വായ് തുറന്ന് വചനം നിരന്തരം പറയുമ്പോൾ ചെവിയിലൂടെ അതിനെ കേൾക്കുകയും വിശ്വാസം ഉള്ളിലേക്ക് കടന്നു വരികയും ചെയ്യും. വിശ്വാസത്തോടു കൂടിയുള്ള വചനം ആത്മാവ് കൈക്കൊള്ളുകയും അവ ഒന്നിച്ചു ചേർന്ന് പ്രവർത്തിച്ച് തടസ്സങ്ങളെ എതിർത്ത് നല്ല അനുഗ്രഹങ്ങൾ നിറയ്ക്കുകയും ചെയ്യും. ഹല്ലേലൂയ. ഉത്കണ്ഠ തെറ്റായ ഇന്ദ്രിയങ്ങളുടെ ഫലമാണ്. ഇന്ദ്രിയങ്ങൾ നമ്മെ നിയന്ത്രിക്കുമ്പോൾ ഉത്കണ്ഠ നമ്മെ വിഷാദത്തിലേക്ക് നയിക്കുകയും ചെയ്യും. എന്നാൽ ദൈവവചനം, നല്ല വചനം, പ്രചോദനം നൽകുന്ന വചനം ഉള്ളിലുള്ളതായ ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ സന്തോഷപൂർണമാക്കുകയും ചെയ്യും. വിഷാദമെന്ന വികാരം ശത്രുവിൽ നിന്ന് കടന്നു വരുമ്പോൾ അതേ ശത്രുവിൽ നിന്ന് തന്നെ നമ്മെ ദൈവം യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുത്തിരിക്കുന്നു എന്ന് നാം അറിയണം. ഹല്ലേലൂയ. എബ്രായർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യം നാം വായിക്കുമ്പോൾ, നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാതെ ഇരിക്കട്ടെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവീൻ, ഞാൻ നിങ്ങളെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന് അവൻ തന്നെ അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. ഞാൻ നിങ്ങളെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന് അരുളി ചെയ്യുമ്പോൾ അവൻ എല്ലായ്പ്പോഴും എല്ലാ നാളും അവൻ നമ്മോട് കൂടെ ഇരിക്കും. എന്നിരുന്നാൽ നമുക്ക് അവനെ കാണുവാൻ സാധിക്കുകയില്ല. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തോടുള്ള വിശ്വാസത്തിലൂടെ അവൻ നമ്മോടുകൂടെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഈ വലിയ ശക്തിയുള്ള നിൻ്റെ വചനത്തിനായി ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു. നീ രാജാതി രാജാവും കർത്താതി കർത്താവും മരണത്തെ ജയിച്ചവനുമാകുന്നു. നീ ശത്രുവിൻ്റെ എല്ലാ പ്രവർത്തനത്തെയും ജയിച്ചവനാകും. നീ ഉയർത്തെഴുന്നേറ്റതായ ശക്തി, നിന്റെ ഉയർത്തെഴുന്നേറ്റതായ ശക്തി ഞങ്ങളിൽ എല്ലാവരിലും വസിക്കുന്നു. അതിനാൽ എല്ലാവരും ശത്രുവിൻ്റെ ബന്ധനത്തിൽ നിന്നും കഷ്ടതയിൽ നിന്നും വിടുവിക്കപ്പെട്ടിരിക്കുന്നു. നീ ഈ ശബ്ദം കേൾക്കുന്ന വ്യക്തിയുടെ ഉള്ളിൽ ആയിരിക്കുന്നുവല്ലോ. നീ ഈ വ്യക്തിയെ സ്വതന്ത്രമാക്കിയിരിക്കുന്നു. ജീവിതത്തിൻ്റെ എല്ലാ മേഖലയും വിടുവിക്കപ്പെടുകയും സ്വതന്ത്രമാക്കപ്പെട്ടിരിക്കുകയും ചെയ്തിരിക്കുന്നു. ശത്രുവിൻ്റെ എല്ലാ ചങ്ങലകളും ബന്ധനങ്ങളും തകർക്കപ്പെട്ടിരിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. താങ്ക് യു ജീസസ്. പ്രൈസ് ടു ജീസസ്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.